ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ. ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ ഹരേ വാസുദേവായ. കൃഷ്ണ ഓം മാതാജി. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഇതുവരെ കണ്ടില്ല. എനിക്ക് വയ്യായിരുന്നു മാതാജി, അതുകൊണ്ടാണ്. അതെയോ? ആ അപ്പൊ ഇന്ന് ഞാൻ ഇങ്ങനെ കാണാന്ന് വിചാരിച്ചിട്ടൊന്ന് വന്നതാ. ഹരേ സൗണ്ട് ഒക്കെ കൃഷ്ണ. പോയിട്ട് വയ്യാതിരിക്കുന്നു. ആ ആ. ഇപ്പൊ കുറച്ച് ശരിയായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ ഇപ്പോ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഇന്ന് 14ാമത്തെ ദിവസമാണ് അല്ലെ. 13 അധ്യായങ്ങള് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അത് ചെറുതായിട്ട് ഓരോ അധ്യായത്തിൽ നമ്മൾ കണ്ടു അല്ലെ. 3 ഗുണങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇനി ഒരു സംശയത്തിന് ഇട നൽകാത്ത വിധത്തിൽ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നുണ്ട് ഭഗവാൻ. കഴിഞ്ഞ അധ്യായത്തില് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം അതായത് ജ്ഞേയം എന്നീ വാക്കുകളുടെ നിർവചനം അർജുനൻ ആരാഞ്ഞു. ഭഗവാൻ അതിനൊക്കെ മറുപടി പറഞ്ഞു അല്ലെ. ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞു അല്ലെ. വിനയം, ഗർവില്ലായ്മ, അങ്ങനെ ജ്ഞേയം എന്താണെന്ന് വിവരിച്ചു. പരമാത്മാവിനെ കുറിച്ച് എന്താണോ അറിയേണ്ടത് അതാണ് ജ്ഞേയം. ഭഗവാനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത് അല്ലെ. അപ്പോ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇപ്പോ ഈ ത്രിഗുണങ്ങളെ കുറിച്ച് ഇനി പഠിക്കണം. ഇപ്പൊ ത്രിഗുണങ്ങളെ എങ്ങനെയാണ് നമ്മൾ അറിയണില്ല. നമ്മളുടെ ഉള്ളിൽ ഏത് ഗുണങ്ങളാണ്, നമ്മളെ സ്വാധീനിക്കണ ഗുണങ്ങൾ ഏതെല്ലാമാണ് എന്നൊന്നും അറിയാനുള്ള ബുദ്ധിവിശേഷം നമുക്കില്ല. കാരണം എന്താ? മായ കൊണ്ട് മൂടിയിരിക്കുകയാണ് അല്ലെ. ഏഴാമത്തെ അധ്യായത്തിൽ 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ദേവി ഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. പറയാണ്, ഈ മായയെ എങ്ങനെയാ നമ്മൾ തരണം ചെയ്യുക? ഭഗവാനെ ആശ്രയിക്കുക. അപ്പോഴേ മായയെ ജയിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുള്ളൂ നമ്മളിൽ ഏത് ഗുണമാണ് ഇപ്പോ അധികമായിട്ട് നിൽക്കുന്നത് എന്ന്. തമോ ഗുണം വന്നാൽ വളരെ മോശമായി പോകും അല്ലെ. സത്വഗുണത്തിലേക്ക് നമ്മൾ വരണം. അതിനും പിന്നീട് ത്രിഗുണാതീതരാവണം നമ്മൾ. എല്ലാ ഗുണങ്ങളുടെയും മുകളില് ഒരു വിശുദ്ധ സത്വഗുണം, അതായത് വാസുദേവാവസ്ഥ ഉണ്ട്. അങ്ങനെ ആ ദൈവികതയൊക്കെ നമ്മളിൽ പ്രബലമായിട്ട് വരുന്ന ഒരു അവസ്ഥ, അതിലേക്ക് എത്തണം. അതിനാദ്യം നമ്മൾ ഈ ഗുണങ്ങളെ നല്ലോണം വിശകലനം ചെയ്ത് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അതാണ് ഈ അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോ ഈ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയാല് പിന്നെ നമുക്ക് ജനന മരണങ്ങളിൽ നിന്നൊക്കെ മോചനായി അല്ലേ. ഭഗവാനെ അറിയാം. ആ ജ്ഞാനം ആർജിച്ചാൽ പിന്നെ
ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾ ജീവാത്മാവിനെ ഇവിടെ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. ഈ ഭവസാഗരത്തില്, ഈ സംസാര സാഗരത്തില് ബന്ധിപ്പിച്ചിടുന്നത് ഈ ത്രിഗുണങ്ങളാണ്. ഒരു വ്യക്തിയില് ഈ ഗുണങ്ങളുടെ വർധനവ് എങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഓരോ ഗുണത്തിലുമുള്ള ആള് ശരീരം വെടിയുമ്പോൾ എങ്ങോട്ടാണ് എത്തിച്ചേരുന്ന ഇതെങ്ങനെയാണ് എന്ന് ഭഗവാൻ ഇവിടെ വിവരിക്കുന്നുണ്ട്. പ്രകൃതി ഗുണങ്ങളെ മറികടക്കുന്നത് എങ്ങനെ എന്നുള്ള എല്ലാം ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. പോകാം നമുക്ക് 14-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. ത്രിഗുണങ്ങള് ഇപ്പോ എത്ര വലിയ മഹർഷീശ്വരന്മാരായാൽ പോലും അവരും ചിലപ്പോ ഈ സത്വഗുണത്തിൽ നിന്നൊക്കെ അധപ്പതിച്ച് തമോ ഗുണത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയല്ല, അതിനെ കാണിക്കുന്ന ഒരു കഥ പറയട്ടെ. ഇക്ഷ്വാകു മഹാരാജാവിന്റെ 12ാമത്തെ പുത്രനായിട്ടുള്ള നിമി ഉണ്ടായിരുന്നു. ആ നിമി ധാർമ്മികനാണ്. അദ്ദേഹം ബ്രാഹ്മണർക്ക് വേണ്ടിയിട്ട് ഗൗതമ മുനിയുടെ ആശ്രമത്തിന്റെ അടുത്ത് ജന്തുപൂർ എന്ന ഒരു നഗരം ഉണ്ടാക്കി. അവിടെ യജ്ഞം നടത്താനായിട്ട് പിതാവിനോട് അനുജ്ഞ വാങ്ങിച്ചു. അങ്ങനെ യജ്ഞ സാമഗ്രികളൊക്കെ സംഭരിച്ചു. അങ്ങനെ ഭൃഗു, അങ്കിരസ്, വസിഷ്ഠൻ, പുലസ്ത്യൻ തുടങ്ങിയിട്ടുള്ള വേദപാരംഗതരായിട്ടുള്ള ആ തപസ്വികളെയൊക്കെ അങ്ങോട്ട് ക്ഷണിച്ചു. അങ്ങനെ എല്ലാ സംഭാരങ്ങളും ഒക്കെ ഒരുക്കി വെച്ചതിന് ശേഷം സ്വന്തം കുലഗുരുവായിട്ടുള്ള വസിഷ്ഠനോട് പറഞ്ഞു, ഞാൻ ഇതാ യജ്ഞം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങ് കൃപ ചെയ്യണം. 5000 വർഷത്തേക്കുള്ള യജ്ഞദീക്ഷ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴ് വസിഷ്ഠ മുനി പറയാണ്, പറ്റില്ല, ഇന്ദ്രന് വേണ്ട യജ്ഞം ചെയ്യാൻ എനിക്ക് പോകേണ്ടതുണ്ട്. 500 വർഷത്തേക്കുള്ള യജ്ഞദീക്ഷ ഇന്ദ്രൻ എടുത്തു കഴിഞ്ഞു. അപ്പൊ താങ്കൾ ഒരു കാര്യം ചെയ്തോളൂ, യജ്ഞ സാമഗ്രികളൊക്കെ ഇവിടെ സൂക്ഷിച്ചു വെച്ചോളൂ, ഇന്ദ്രന്റെ യജ്ഞം കഴിയുമ്പോഴും ഞാൻ വരാം. അപ്പോഴേ പറഞ്ഞു, ഗുരുദേവ, അത് സാധ്യമല്ല. ഞാൻ അനേകം മുനിവര്യന്മാരെ ഈ യജ്ഞത്തിന് ക്ഷണിച്ചു കഴിഞ്ഞു. എന്റെ യജ്ഞം വിട്ട് അങ്ങ് പോകരുത് എന്ന് പറയാണ്. എന്നാ വസിഷ്ഠ മുനി കൂട്ടാക്കിയില്ല. ഇന്ദ്രന്റെ യജ്ഞത്തിനായിട്ട് അവിടെ നിന്ന് പോയി. അപ്പൊ പിന്നെ നിമിക്കോ വേറെ ഓപ്ഷൻ ഇല്ല. ഗൗതമ മുനിയെ ആചാര്യനാക്കിക്കൊണ്ട് ആ നദീ തീരത്ത് യജ്ഞശാല നിർമ്മിച്ചു യജ്ഞം നടത്താൻ തീരുമാനിക്കുകയാണ്. അപ്പോ നിമി രാജാവ് 5000 വർഷത്തെ യജ്ഞദീക്ഷയാണ് എടുത്തിരിക്കുന്നത്. നിറയെ ദ്രവ്യങ്ങളും പണവും ഒക്കെ നൽകി എല്ലാ മുനീശ്വരന്മാരെയും ഒക്കെ പ്രസന്നരാക്കി. അങ്ങനെ ഇന്ദ്രൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. യജ്ഞം തുടങ്ങി. അങ്ങനെ ഇന്ദ്രന്റെ 500 വർഷത്തെ യജ്ഞം കഴിഞ്ഞ് വസിഷ്ഠമുനി ഇവിടത്തെ യജ്ഞം നടത്താൻ വേണ്ടിയിട്ട് തിരിച്ചെത്തി. അപ്പോ രാജാവിനെ കാണാനായിട്ട് കാത്തു നിന്നു. അപ്പൊ രാജാ നിമി ഉറങ്ങായിരുന്നു, ആരും ഉണർത്തിയില്ല. അപ്പോ കാണാൻ ആകാതെ വന്നപ്പോ അപമാനിതനായിട്ട് മുനി ദേഷ്യം വന്നിട്ട് രാജാവിനെ ശപിച്ചു. വിഡ്ഢി, ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും കുലഗുരുവായിട്ടുള്ള എന്നെ ഒഴിവാക്കിയിട്ട് നീ യജ്ഞം ആരംഭിച്ചു അല്ലേ? എന്നെ അവഹേളിക്കുകയാണ് നീ ചെയ്തത്. അതുകൊണ്ട് നിന്റെ ശരീരം നിനക്ക് നഷ്ടമാവട്ടെ, നീ വിദേഹനാവട്ടെ എന്ന് ശപിച്ചു. പരിചാരകര് ഇതൊക്കെ കേട്ട് പെട്ടെന്ന് ചെന്ന് അദ്ദേഹത്തെ ഉണർത്തി വസിഷ്ഠ മുനിയുടെ ക്രോധത്തിന്റെ വിവരമൊക്കെ പറഞ്ഞു. അപ്പൊ രാജാവ് വന്നിട്ട് പറഞ്ഞു, ഇതിൽ എന്റെ കുറ്റമില്ല. ഞാൻ എത്ര പറഞ്ഞിട്ടും ധർമ്മ സിദ്ധാന്തങ്ങളൊക്കെ അറിയുന്ന ആളായിട്ട് പോലും അങ്ങ് നിന്ദിതമായ കർമ്മം ചെയ്തതല്ലേ. ബ്രഹ്മപുത്രനും വേദാംഗ പാരംഗതനുമായിട്ടുള്ള അങ്ങ് ഇങ്ങനെ എന്നെ കുറ്റാരോപണം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാണ്. ക്രോധം വെടിയൂ, ചണ്ടാളനായിട്ട് ഇങ്ങനെ എന്നെ ശപിക്കരുത് എന്ന് പറയാണ്. അപ്പോ പറഞ്ഞു, അങ്ങ് ഇത്രയും മുനിവര്യനായ അങ്ങ് ഇത്ര ക്രോധമൊക്കെ ഉണ്ടായപ്പോ അങ്ങയുടെ എല്ലാ ഗുണങ്ങളും നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അങ്ങും ശരീരമില്ലാത്തവനാകട്ടെ. അങ്ങനെ രണ്ടുപേരും അന്യോന്യം ശാപം കിട്ടിയിട്ട് ദുഃഖത്തിലായി. പിന്നെ വസിഷ്ഠൻ പിന്നെ സ്വന്തം പിതാവായിട്ടുള്ള ബ്രഹ്മാവിന്റെ അടുത്ത് പോയി ശാപമോക്ഷത്തിന് വീണ്ടും വസിഷ്ഠനായിട്ട് ജനിക്കാൻ സാധിച്ചു. നിമി പിന്നെ ശരീരം ഒന്നും എടുക്കാൻ ആഗ്രഹിച്ചില്ല. അങ്ങനെ നവയോഗികള് ഉണ്ട്, അത് ഭാഗവതത്തില് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാവും. നവയോഗികള്, ആത്മാരാമന്മാരായിട്ടുള്ള ആ യോഗികള് നിമിക്ക്
ആത്മീയ ജ്ഞാനം പകർന്നു കൊടുത്ത് അങ്ങനെ പരിപൂർണതയിലേക്ക് പോകാൻ സാധിച്ചു നിമിക്ക്. അതാണ് നിമി ചക്രവർത്തിയുടെ കഥ. അപ്പോ ഏതൊരാളും എപ്പോഴാണോ മോശം ഗുണത്തിലേക്ക് താഴ്ന്നു പോകുക, അധപ്പതിച്ചു പോകുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെ? നമ്മൾ എപ്പോഴും കോഷ്യസ് ആയിട്ട് ഇരിക്കണം. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. ഇപ്പൊ ഏതറിവാണോ ഒരു തികഞ്ഞ പരിപൂർണതയിലേക്ക് ഋഷിമാരെ പോലും കൊണ്ടെത്തിക്കുന്നത്, ആ സർവോത്കൃഷ്ടമായിട്ടുള്ള ആ പരമജ്ഞാനം ഉണ്ടല്ലോ, അത് ഞാൻ വീണ്ടും നിനക്ക് പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പോ 7 മുതൽ 12 അധ്യായം വരെ ഭഗവാൻ തന്നെ കുറിച്ചൊക്കെ വെളിപ്പെടുത്തി, അല്ലെ? വിനയപൂർവം അറിവ് നേടിയെടുക്കുന്നവർക്ക് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ സാധിക്കും എന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലും കണ്ടു. പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് ഈ ജീവസത്ത ഭൗതിക ലോകത്തിൽ കുടുങ്ങിക്കിടക്കണത്. നമ്മൾ മുമ്പ് കണ്ടു. ആ ത്രിഗുണങ്ങൾ ഏതെല്ലാമെന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ഒക്കെയാണ് നമ്മൾ അറിയേണ്ടത്. അപ്പൊ ആത്മാവിനെ കുടുക്കിൽപ്പെടുത്തുന്നതും മോചിപ്പിക്കുന്നതും ഈ ത്രിഗുണങ്ങളാണ്. അത് ഏത് വിധത്തിലാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഈ ജ്ഞാനം, ഈ അറിവ് ഉത്കൃഷ്ടമായിട്ടുള്ള അറിവാണ്, സർവ ഉത്കൃഷ്ടമായ അറിവാണ് ഈ ത്രിഗുണങ്ങളെ പറ്റി വിശകലനം ചെയ്ത് പഠിക്കുന്നത്. അനേകം ഋഷിവര്യന്മാര് പരിപൂർണതയിൽ എത്തിയത് ഈ ജ്ഞാനം നേടിയിട്ടാണ് എന്ന് പറയാണ്. ഇപ്പോ അർജുനൻ ഒരിക്കൽ പറഞ്ഞു, അല്ലെ, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, സന്യാസം എടുക്കാമെന്ന്. അപ്പൊ സന്യാസം മോശമായത് കൊണ്ടല്ല, അല്ലെ? പക്ഷെ അർജുനന്റെ ഉള്ളില് യുദ്ധോത്സുകതയുണ്ട്, യുദ്ധവാസനയുണ്ട്, അല്ലെ? അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് യുദ്ധം ചെയ്യണം എന്ന്. അല്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞ കാവ്യ എടുത്തിട്ട് പൊയ്ക്കോളൂ, ശരി, കാട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞേനെ. നമ്മുടെ ഉള്ളിൽ കർമ്മവാസന ഉണ്ടെങ്കിൽ അത് ആ കർമ്മം ചെയ്ത് ആ വാസന നശിക്കണം, എന്നിട്ട് വേണം സന്യാസത്തിലേക്ക് പോകാൻ, അല്ലെ? അപ്പോ ഋഷിവര്യന്മാരൊക്കെ പോലും അവര് പോലും പരിപൂർണത നേടിയിട്ടുള്ളത് സർവ ഉത്കൃഷ്ടമായ ഈ പരമജ്ഞാനം നേടിയിട്ടാണ്. അത് ഞാൻ നിനക്കിപ്പോ ഇവിടെ വിവരിച്ചു തരാം എന്ന് ഭഗവാൻ പറയാണ്. 2ാമത്തെ ശ്ലോകം. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗത സ്വർഗേഭിനോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. ഇപ്പൊ ഈ ജ്ഞാനം ഉണ്ടല്ലോ, ഈ പറയാൻ പോണ ഈ ഉത്കൃഷ്ടമായ ജ്ഞാനം, അത് മനസ്സിലാക്കി അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ സാധിക്കുമെന്ന്. ഇപ്പൊ ഭഗവാന്റേതായ ആ സ്പിരിച്വൽ ആയിട്ടുള്ള ലെവലിലേക്ക്, ആ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾക്കും ഉയരാൻ സാധിക്കും. ഇപ്പോ ഈ ത്രിഗുണങ്ങളെയൊക്കെ അതിജീവിച്ച് ത്രിഗുണാതീതനായിട്ട് ഒരു വാസുദേവ അവസ്ഥയിലേക്ക് വരാം. നമ്മുടെ ഉള്ളിലും ഉണ്ടല്ലേ കൃഷ്ണപ്രേമം, അതിനെയൊക്കെ ഒന്ന് പ്രബലമാക്കണം നമ്മള്. അതൊക്കെ ഇപ്പൊ മായ കൊണ്ട് മൂടി കിടക്കുകയാണ്, നമുക്ക് അറിയണില്ല, അല്ലെ? ആ കൃഷ്ണപ്രേമമൊക്കെ ഇപ്പൊ കാമമായിട്ടായിരിക്കണത് നമ്മുടെ ഉള്ളില്. അതിനെയൊക്കെ ഒന്ന് ശരിയാക്കി കൊണ്ടുവരണം, അല്ലെ? അതിന് നമ്മുടെ ആറ്റിറ്റ്യൂഡ് ചെറുതായിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ തയ്യാറാവണം, എന്നിട്ട് അറിവ് നേടണം. ഹരേ കൃഷ്ണ. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അങ്ങനെ ഈ ജ്ഞാനം മനസ്സിലാക്കിയിട്ട് ഈ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിച്ച് അതിൽ ഉറച്ചു നിന്നാല് പിന്നെ അതിന് താഴോട്ട് അധപ്പതിച്ചു പോകരുത്. ഇപ്പൊ ഇവിടെ വസിഷ്ഠമുനി അധപ്പതിച്ചു പോയ പോലെ ആവരുത്, അതിൽ ഉറച്ചു നിൽക്കണം. അങ്ങനെ വരുമ്പോ അയാൾക്ക് പിന്നെ സൃഷ്ടികാലത്ത് ജനനമില്ല, അതുപോലെ പ്രളയകാലത്ത് മരണമില്ല, അല്ലെ? ജനിമൃതികളില്ല, പിന്നെ ജന്മമില്ല എന്ന് തന്നെ. അപ്പൊ അതാണ് ഇവിടെ, ആ അറിവാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാൻ പോണത്. അപ്പൊ തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാല് പിന്നെ മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും എന്നാ പറയണേ. വാസുദേവ ഗുണം അല്ലെങ്കിൽ ശുദ്ധ സത്വഗുണം എന്നൊക്കെ പറയും. അയാൾ പിന്നെ ആവർത്തിച്ചുള്ള ഈ ജനന മരണങ്ങളിൽ നിന്നൊക്കെ മോചിതനാവും എന്നാണ്. ഇപ്പൊ
അപ്പൊ ഈ ഭൗതികമായ അറിവുകളൊക്കെ പൊതുവെ ഈ 3 ഗുണങ്ങളാല് ദൂഷിതമായ തന്നെയാണ്. ഈ ത്രിഗുണങ്ങളാല് ദൂഷിതമായ അറിവ് തന്നെയാണ് ഈ മെറ്റീരിയൽ നോളജ് എന്ന് പറഞ്ഞാല്. ഇപ്പൊ ത്രിഗുണ ദൂഷിതമാകാത്ത അറിവ് അത് ആധ്യാത്മിക ജ്ഞാനാണ്. ഈ ജ്ഞാനം നേടിയാൽ പിന്നെ പരമപുരുഷന്റെ നിലവാരത്തിലേക്ക് നമ്മളും എത്തും എന്നാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ മനുഷ്യർക്കാണ് അല്ലെ ഈ ശാസ്ത്രജ്ഞാനമൊക്കെ നേടേണ്ടത്. ഇപ്പൊ മറ്റു ജീവജാലങ്ങൾക്കൊക്കെ ശാസ്ത്രത്തിന്റെ ആവശ്യമൊന്നും ഇല്ല. എന്താ കാരണം? അവര് ജനിക്കുമ്പോ തന്നെ എന്ത് വേണം എന്ത് വേണ്ട എന്നൊക്കെ അറിയാനുള്ള സോഫ്റ്റ്വെയർ പിടിപ്പിച്ചിട്ട് അവരെ വിട്ടിരിക്കണേ. നമുക്കത് പിടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഋഷികള് ധ്യാനത്തിലൂടെ അറിഞ്ഞ ജ്ഞാനം അതാണ് വേദങ്ങളില് കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. വേദം സത്യം വദ ധർമ്മം ചര എന്നാ വേദം പറയണത് അല്ലെ. ഉപദേശം ആർക്കും രസിക്കില്ല. വേദത്തിലെ ആശയങ്ങള് തന്നെ പുരാണങ്ങളിലെ ഇതിഹാസങ്ങളിലൊക്കെ ആക്കി സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ തക്ക രീതിയിൽ വ്യാസർ എഴുതി വെച്ചു അല്ലെ. ഇപ്പൊ നമ്മള് ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ കരിമ്പും നീരും പോലെ എന്നാ പറയാ. ഇപ്പൊ നമ്മളിപ്പോ ഒരു സപ്താഹത്തിന് ചെന്നിരിക്കുകയാണ് വിചാരിക്കുക. അപ്പൊ എല്ലാവർക്കും ഓരോ കരിമ്പിന്റെ പീസ് കൊടുത്തു വിചാരിക്കുക. അപ്പൊ നമ്മൾ പറയും അവിടെ ഇരിക്കട്ടെ, വീട്ടിൽ ചെന്ന് കുട്ടികൾക്ക് കൊടുക്കാം എന്ന് പറയും. നേരെ മറിച്ച് ഒരു ഗ്ലാസ് കരിമ്പിൻ നീര് അവിടെ കൊണ്ടു തന്നു വിചാരിക്കുക. ജ്യൂസ് പെട്ടെന്ന് നമ്മൾ അത് കുടിക്കൂലേ, കുട്ടികൾക്കൊക്കെ പിന്നെ കൊടുക്കാന്ന് പറയും. അങ്ങനെ അപ്പോ ഇതുപോലെയാണ് വേദങ്ങളൊക്കെ മനസ്സിലാക്കാൻ വളരെ ടഫാണ്. എന്നാല് ഈ ആശയങ്ങള് വേദത്തിലെ ആശയങ്ങൾ തന്നെ കഥകളിലൂടെ ഒക്കെ പറയുമ്പോൾ, പുരാണങ്ങള് ഇതിഹാസങ്ങളിലൊക്കെ പറയുമ്പോൾ സാധാരണക്കാർക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ അറിവ് നേടണം അല്ലെ. മൃഗങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പൊ മനുഷ്യ ജന്മം കിട്ടണത് എന്തിനാ? ഈ അറിവ് നേടണം, പദപ്രാപ്തിയിലേക്ക് എത്തണം അല്ലെ. നമ്മുടെ ലക്ഷ്യം നമ്മൾ അറിയണം. അല്ലെങ്കിൽ ഭഗവാൻ ചോദിക്കും, നിനക്ക് മനുഷ്യ ജന്മം തന്നിട്ടും നീ അത് മൃഗതുല്യമായിട്ട് വേസ്റ്റാക്കി കളഞ്ഞു അല്ലെ. വീണ്ടും ഈ ഭവസാഗരത്തില് കൈകാലിട്ട് അടിച്ച് അങ്ങനെ നീന്തി തുടിച്ചോളാൻ പറയും നമ്മളോട് അല്ലെ. നമ്മൾക്കൊരു ചാൻസ് ആണ് ഇത് ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള. അത് നമ്മൾ ശരിയായിട്ട് വിനിയോഗിക്കണം. 4-ാമത്തെ ശ്ലോകം. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനിരഹം ബീജപ്രദപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവി വർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. പറയാണ് ഭഗവാനാണ് എല്ലാ തരം ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാന് ഒരു അവസരം നൽകിയിട്ടുള്ളത്. എല്ലാ തരം ജീവജാലങ്ങളുടെയും ബീജം പ്രദാനം ചെയ്ത ആ പിതാവ് അതും ഭഗവാൻ തന്നെയാണെന്ന് അറിയണം. ഇപ്പൊ ശ്രീകൃഷ്ണനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവ്. ഏത് സ്പീഷീസിനും ഭഗവാനാണ് ജന്മമെടുക്കാൻ ഇവിടെ അവസരം നൽകുന്നത്. ഭൗതിക പ്രകൃതിയിലൂടെ ജന്മം കൊടുക്കുകയാണ്. ഭഗവാനെ വിട്ടു നിന്നാല് ഒരു പ്രയത്നവും നമ്മുടെ ഫലവത്താവില്ല. ഈ പല 14 ലോകങ്ങൾ നമ്മൾ കണ്ടു അല്ലെ. ദേവന്മാർക്കും പല ജീവികൾക്കും എല്ലാം ഓരോരോ ലോകങ്ങളുണ്ട്, ബ്രഹ്മാണ്ടം ഉണ്ട് അല്ലെ. ഈ ബ്രഹ്മാണ്ടത്തില് 14 ലോകങ്ങളില് ദേവന്മാര് മുതല് അധമമായിട്ടുള്ള എന്താ പറയാ നരകലോകങ്ങളിൽ പോലും ജീവഗണങ്ങളുണ്ട് അല്ലെ. അപ്പൊ അവരൊക്കെയും അവരുടെ ഈ ത്രിഗുണാതീതമായിട്ടുള്ള ആ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഓരോരോ ശരീരമെടുത്ത് ഈ ഭൗതികതയിൽ തന്നെ കഴിച്ചു കൂട്ടേണ്ടി വരുന്നത്. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. അപ്പോ ഏറ്റവും ഉന്നതമായ ഗ്രഹം ഏതാ? ബ്രഹ്മാവിന്റെ ഗ്രഹം, ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയും. അവിടെ പോലും ഈ ജീവസത്തകള് ഉണ്ട്. അവർക്കും ജനനവും ഉണ്ട്, മരണവും ഉണ്ട്. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. 84 ലക്ഷം തരം ജീവജാലങ്ങളുണ്ട്. 5-ാമത്തെ ശ്ലോകം.
സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗമുണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാവുന്നു. പറഞ്ഞു കൊടുക്കാണ് അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ഇപ്പോ ശാശ്വതനാണ് ജീവാത്മാവ്, ഭഗവത് അംശമാണ് ജീവാത്മാവ്. ആ ജീവാത്മാവിന് പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാവുമ്പോഴാണ് ഈ ഗുണങ്ങളുടെ പ്രഭാവം അവനെ ബാധിക്കുന്നത്, അധീനതയിൽ വരുന്നത് ജീവസത്തകള്. അപ്പോൾ ഇവിടെ ബദ്ധനായിട്ട് ഇരിക്കേണ്ടി വരുന്നു. ഇപ്പൊ എന്താണ് 3 ഗുണങ്ങളുണ്ട്. ഭൗതിക പ്രകൃതിയുമായിട്ട് ഈ ജീവഗണങ്ങൾ അറ്റാച്ച് ആവുമ്പോഴാണ് ഈ പ്രകൃതി ഗുണങ്ങളാലെ ബദ്ധനാവുന്നത് എന്നാണ്. ജീവാത്മാവ് വിവിധ തരത്തിലുള്ള ശരീരങ്ങളിൽ കുടികൊള്ളുന്നുണ്ട് അല്ലെ. അതുകൊണ്ട് പ്രകൃതിയുടെ വിഭിന്ന ഭാവങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും അവര് നിർബന്ധിതരാവും. ഓരോ ജീവികളും വിവിധ സന്താപങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഒക്കെയും കാരണം ഇത് തന്നെയാണ്. ഇപ്പൊ മായയിൽപ്പെട്ടിട്ട് നമ്മള് വലയാണ് ചെയ്യണത് അല്ലെ. ഇപ്പൊ കുറ്റവാളികൾക്കൊക്കെ ജയിലിൽ പോകുമ്പോ ഒരു യൂണിഫോം കിട്ടും അല്ലെ. അതുപോലെ നമുക്ക് ഈ ഭൗതിക ലോകം എന്നുള്ള ജയിലില് കിട്ടിയിരിക്കുന്ന യൂണിഫോമാണ് നമ്മുടെ ഈ ശരീരം. ജയിലിൽ കൈവിലങ്ങുണ്ട്. അതുപോലെ നമ്മൾക്കും കൈവിലങ്ങ് ഇവിടെയുണ്ട്. അത് എന്താണ്? സ്വർണ്ണ ചങ്ങല, അത് സത്വഗുണം. പിന്നെന്താ വെള്ളിച്ചങ്ങല, അത് രജോ ഗുണം. ഇരുമ്പിന്റെ ചങ്ങല, അത് തമോ ഗുണം. എന്തായാലും ചങ്ങല കൊണ്ട് നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ജയിലിലുമാണ്, ഈ ഭൗതിക ലോകം എന്നുള്ള ജയില്. ഇവിടെ നമുക്ക് കിട്ടിക്കണ ഈ ജയിലിൽ നമുക്ക് കിട്ടിക്കണ യൂണിഫോമാണ് ഇപ്പൊ നമ്മുടെ ശരീരം, മനുഷ്യ ശരീരം എന്നുള്ളത്. 6ാമത്തെ ശ്ലോകം. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. പറയാണ് സത്വഗുണം എങ്ങനെയുള്ളതാണ്, അതാ ഇവിടെ പറയണത്. ഇപ്പൊ മറ്റു 2 ഗുണങ്ങളെ അപേക്ഷിച്ച് വിശുദ്ധമാണ് സത്വഗുണം, പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് സത്വഗുണം. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവര് ഭഗവത് സ്മരണ ഇല്ലാതെയാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ അവരും സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അതല്ല, അവര് ഈ വിശുദ്ധമായിട്ട് പ്രകാശമാനമായിട്ടുള്ള ഈ സത്വഗുണത്തിൽ വ്യാപരിക്കുമ്പോ പാപങ്ങളിൽ നിന്നൊക്കെ മോചിതരാവും. പക്ഷെ അവരുടെ ആ ബോധം എവിടെയായിരിക്കണം? അവബോധം ഭഗവാനിലായിരിക്കണം ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും. അല്ലെങ്കിൽ അവരും സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പോ സത്വഗുണത്തിന്റെ വിശേഷതകളാണ് ഇവിടെ പറഞ്ഞത്. വിശുദ്ധമാണ് സത്വഗുണം, പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴും അവരും സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. ഇപ്പൊ ഇവിടെ ഒരു ബ്രാഹ്മണൻ അല്ലെ, വേദങ്ങളും എല്ലാം അഭ്യസിച്ച് അവരുടേതായ ആ സാത്വികമായിട്ടുള്ള പ്രവൃത്തികൾ അല്ലെ, ഭഗവത് സേവനമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്നു. അപ്പോഴും അവര് സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. എങ്ങനെ ചെയ്തില്ലെങ്കില്? ഭഗവതോന്മുഖമായിട്ടല്ല പ്രവർത്തിക്കുന്നത് എന്നുണ്ടെങ്കില് അല്ലെ. അപ്പോ ഒരു ബ്രാഹ്മണൻ ജ്ഞാനം അഭ്യസിക്കണം, പിന്നെയോ തന്നെക്കാൾ താഴ്ന്നവർക്ക് ആ അറിവൊക്കെ പകർന്നു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയൊന്നും ചെയ്യാതെ വരുമ്പോൾ സത്വഗുണത്തിലാണെങ്കിലും അവരും ബദ്ധരാക്കപ്പെടും എന്ന് നമ്മൾ അറിയണം. അപ്പോ സത്വഗുണം വളർത്തിയെടുക്കുന്നവരെ ബുദ്ധിമാന്മാരാണ്. ഭൗതിക ദുഃഖങ്ങൾ കൂടുതലായിട്ട് അവരെ ബാധിക്കില്ല. സത്വഗുണപ്രഭാവം പാപപ്രതികരണങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിക്കും. പക്ഷേ താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തില് മുന്നേറിയവനാണ്, അവരെക്കാൾ ഉത്കൃഷ്ടനാണ് എന്നൊക്കെ അഹങ്കരിച്ചാലോ? അങ്ങനെ വന്നാല് ബദ്ധനാവും. അപ്പോൾ ആധ്യാത്മിക തലത്തിലേക്ക് ഉയരാൻ തടസ്സമാവും.
അപ്പോൾ ജ്ഞാനം നേടി നമ്മൾ സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. പക്ഷേ ഭഗവതോന്മുഖമായി പ്രവർത്തിക്കണം. പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മളും ഇവിടെ ഈ സാത്വികരായാലും ബദ്ധരാക്കപ്പെടും. അപ്പോൾ സാത്വികർക്ക് എന്ന് പറഞ്ഞാൽ സത്വഗുണത്തിലുള്ളവർക്ക് ശരി തെറ്റുകളൊക്കെ അറിയാൻ പറ്റും. അവർക്ക് ശാന്തിയും സന്തോഷവും എല്ലാം ഉണ്ടാവും. ഇനി രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. 7ാമത്തെ ശ്ലോകം. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണാശങ്കസമുദ്ഭവം തന്നിബധ്നാദി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. നമ്മളുടെ ചുറ്റും കാണുന്ന 99% പേരും രജോ ഗുണത്തിലുള്ളവരായിരിക്കും. എന്താണ് അതിന്റെ പ്രത്യേകത? രജോ ഗുണത്തിലുള്ളവര് അളവറ്റ തൃഷ്ണാധിക്യത്താൽ പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് ആഗ്രഹങ്ങൾ വളരെ കൂടുതലായിരിക്കും. ഈ ഭൗതികമായിട്ടുള്ള ഓരോന്നിനോടും ആഗ്രഹം കൂടും. അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അവർക്ക് എന്താണ് തോന്നുക? തൃപ്തി കുറവാ. എപ്പോഴും ആഗ്രഹങ്ങൾക്ക് അറ്റ ഉണ്ടാവില്ല. 90% പേര് ഇങ്ങനെ തന്നെയാണ്. ഇന്ദ്രിയ സുഖ ആസ്വാദനങ്ങളില് മതി വരാത്തവരാണ് രജോ ഗുണികള്. അത് നേടാനായിട്ട് കഠിന പ്രയത്നം ചെയ്യും. കർമ്മഫലങ്ങളാലെ ബന്ധിതരാവും. കൂടുതൽ കൂടുതൽ കർമ്മബന്ധനങ്ങളില് പെട്ടു വലയേണ്ടി വരും രജോ ഗുണത്തിൽ ഉള്ളവർക്ക്. അവർക്ക് എന്ത് കിട്ടിയാലും മതിയാവില്ല, അല്ലെ? തൃപ്തി ഉണ്ടാവില്ല. ആഗ്രഹങ്ങൾക്കൊന്നും അറ്റം ഉണ്ടാവില്ല. കൂടുതൽ കൂടുതൽ സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. ഇനി തമോ ഗുണത്തിലുള്ള ആളെങ്ങനെയാണ്? തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭിസ്തന്നിബധ്നാദി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. തമോ ഗുണം എങ്ങനെയാണ്? അജ്ഞാനജന്യമാണ്. അജ്ഞാനം ഉണ്ടാക്കുന്നതാണ് ഈ തമോ ഗുണം എന്ന് പറയുന്നത്. എല്ലാ ശരീരികളെയും വ്യാമോഹിപ്പിച്ചു കളയും. എന്താണ് ശരിക്കും ചെയ്യേണ്ടതെന്നൊന്നും അറിഞ്ഞുകൂടാ. ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ടുള്ള പ്രമാദം, അലസത, നിദ്ര എന്നിവ ഈ ബദ്ധജീവാത്മാവിനെ കൂടുതൽ കൂടുതൽ കുടുക്കിൽപ്പെടുത്തുന്നു. അവര് നിഷ്ഠുര കർമ്മങ്ങളൊക്കെ ചെയ്യും. അവര് അല്ലെ, ഇവിടെ പിക്ചറിൽ കാണിച്ചിട്ടുണ്ട് അല്ലെ. അങ്ങനെയുള്ള എന്താ പറയാ, ഹിംസയും എല്ലാം ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഈ തമോ ഗുണത്തിലുള്ളവര്. അപ്പൊ സത്വഗുണത്തിന്റെ നേരെ വിപരീതമാണ് തമോ ഗുണം. ജ്ഞാന സമ്പാദനത്തിലൂടെ സത്വഗുണി വിവേകം നേടും. എന്നാല് തമോ ഗുണിക്ക് അജ്ഞാനം, മടി, ഉറക്കം, ഉന്മാദം ഇതൊക്കെയാണ്. കാര്യാകാര്യ വിവേചനം ഉണ്ടാവില്ല. അധോഗതിയായിരിക്കും തമോ ഗുണികൾക്ക്. അപ്പോ 3 ഗുണങ്ങളിലുള്ള ആൾക്കാരെ പറ്റിയിട്ടാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇനി പെട്ടെന്ന് മനസ്സിലാവാൻ ഒരു ചെറിയ എക്സാമ്പിൾ ഒരു കഥയിലൂടെ പറയാം. ഒരു വീട്ടില് 3 ബ്രദേഴ്സ് ഉണ്ട്. ഒരാളുടെ പേര് സത്വം, ഒരാളുടെ പേര് രജസ്, ഒരാളുടെ പേര് തമസ് എന്നാണ്. അവരുടെ ജോലി എന്താണെങ്കിൽ തുണി കൊണ്ട് തൊപ്പിയൊക്കെ തുന്നി ഉണ്ടാക്കിയിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് വിൽക്കലാണ്. അപ്പൊ ഓരോ ദിവസം ഓരോ വഴിക്ക് ഇങ്ങനെ അവര് പോയി വിൽപ്പനയ്ക്ക് പോകും. അങ്ങനെ ഒരു നാൾ അവര് പോകുമ്പോ കുറെ വിജനമായ സ്ഥലത്തൊക്കെ പോണം. അങ്ങനെ കുറെ നടന്നപ്പോ ക്ഷീണം തോന്നി ഒരു മരത്തിന്റെ ചുവട്ടില് ഈ തലയിലുള്ള തൊപ്പി എടുത്ത് പോക്കറ്റിൽ വെച്ചു. എന്നിട്ട് ഈ കൊട്ട ഈ ബാസ്ക്കറ്റ് എടുത്തിട്ട് അവിടെ വെച്ച് ഒന്ന് കിടന്ന് മയങ്ങിപ്പോയി ക്ഷീണം കൊണ്ട്. എഴുന്നേറ്റപ്പോഴോ ആ ബാസ്ക്കറ്റ് ഉണ്ട് കാലിയായിട്ട് ഇരിക്കണു. നോക്കുമ്പോ എന്താ, മരത്തിന്റെ മുകളില് ഈ കുരങ്ങന്മാര് അവര് ഈ തൊപ്പി എല്ലാം എടുത്ത് കൊണ്ടുപോയി. അപ്പോഴ് ഈ ആള് എന്താ ചെയ്യാ അറിയണില്ല. അപ്പൊ നമുക്ക് ഈ സെയിം സിറ്റുവേഷനില് ഈ 3 ബ്രദേഴ്സും എങ്ങനെയാണ് പ്രതികരിക്കണേ, അതാണ് നമ്മൾ ഇവിടെ കാണാൻ പോണത്. അപ്പൊ ആദ്യം നമുക്ക് തമോ ഗുണത്തിലുള്ള ബ്രദർ, തമോ ഗുണം എന്നുള്ള ആ ബ്രദർ വന്നു. ബ്രദറാണ് ഈ സിറ്റുവേഷനിൽ എത്തിയിരിക്കണത്. അപ്പൊ അയാള് നോക്കുമ്പോ എന്താ, കൊട്ടയിലെ എല്ലാ തൊപ്പികളും കാണാനില്ല. അയാൾ കുറെ ബഹളം വെച്ചു, കുറെ കല്ലെടുത്തെറിഞ്ഞു. ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ എന്താ ചെയ്യാ, എന്റെ എല്ലാം പോയി
എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് മദ്യപാനമൊക്കെ ചെയ്ത് അവിടെ കിടന്നുറങ്ങി. എന്നാൽ സെയിം സിറ്റുവേഷനില് രജോ ഗുണിയായ ആള് എന്താ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അയാള് ഇങ്ങനെ കണ്ടു, തൊപ്പി ഒന്നും ഇല്ല അവിടെ എന്ന് കണ്ടു. അപ്പൊ ഇയാള് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി കുറെ വഴക്കൊക്കെ പറഞ്ഞു. എടാ ഇങ്ങോട്ട് ഇടാടാ എന്നൊക്കെ പറഞ്ഞ് കുറെ ബഹളമൊക്കെ വെച്ചു. എന്താ ചെയ്യണ്ടേന്ന് അറിയണില്ല, ആകെ പരിഭ്രാന്തനായി പോയി. അങ്ങനെ എന്തായാലും ഇനി കിട്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചുപോയി. എന്നാല് മൂന്നാമത് സത്വഗുണി എന്നുള്ള ബ്രദർ അയാള് വന്നു, ഈ സെയിം സിറ്റുവേഷനിലെത്തി. അപ്പോഴ് നോക്കുമ്പോ എന്താ, ഒന്നുമില്ല, തൊപ്പികളെല്ലാം പോയിരിക്കണു. ഇയാള് ആലോചിച്ചു, കുരങ്ങന്മാര് അനുകരണ സ്വഭാവമുള്ള ജീവികളാ. അപ്പോ പോക്കറ്റിൽ നിന്ന് തൊപ്പി എടുത്തിട്ട് ഇങ്ങനെ വീശി കാണിച്ചു. വീശി കാണിച്ചു കഴിഞ്ഞിട്ട് അത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു ആ തൊപ്പി. അപ്പോ കുരങ്ങന്മാരും അതുപോലെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അപ്പൊ എല്ലാ തൊപ്പിയും കളക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റി. അപ്പൊ എന്താണ് ഇവിടെ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ, സെയിം സിറ്റുവേഷൻ ഓരോരുത്തരും ഓരോ ഗുണത്തിലുള്ളവരും എങ്ങനെ പ്രവർത്തിച്ചു എന്നാണ്. സത്വഗുണി ശാന്തനായിട്ട് ശരിയായ തീരുമാനം എടുക്കാൻ കഴിഞ്ഞു. എന്നാൽ രജോ ഗുണിയോ ഷോർട്ട് ടെമ്പേർഡ് ആണ്, അല്ലെ, ആകെ ബഹളം വെക്കും, എന്നാലോ കാര്യമില്ല. തമോ ഗുണിയോ ശരി ഏതാ തെറ്റേതാ ഒന്നും അറിഞ്ഞുകൂടാ, അല്ലെ. അതുപോലെയാണ് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിക്കുന്നത് അത്തരത്തിലാ. ഇപ്പൊ ആ ഓരോ ഗുണത്തില് ഉള്ളവരുടെ ആ ആറ്റിറ്റ്യൂഡിലും വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ നമ്മള് ആശാന്റെ കവിത കേൾക്കുകയാണ് വിചാരിക്കുക. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞ്, പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം. അപ്പൊ നമുക്കത് ഇഷ്ടായി, അല്ലെ. പക്ഷേ വേറൊരാൾക്ക് പറയും, ഇതെന്തിനാ ഇടയ്ക്ക് കുറെ വട്ടം പൂക്കുന്നു പൂക്കുന്നു, താഴെ പറയുന്നവ പൂക്കുന്നു എന്ന് പറഞ്ഞിട്ട് മുല്ല ഇലഞ്ഞി തേന്മാവ് അങ്ങനെയൊക്കെ എഴുതിയാ പോരെ എന്ന് ചോദിക്കും. അത് ആസ്വദിക്കാനുള്ള കഴിവില്ല. അത് അവരുടെ ഗുണപ്രഭാവം കൊണ്ടാണ് അങ്ങനെ. പിന്നെ അതുപോലെ നമുക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടാവില്ല. പിന്നെ അരക്കാതം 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 മുന്നിലേക്ക് എന്നൊരു വരി കവിത. അപ്പൊ ഒരു അരസികനായിട്ടുള്ള ഒരു മാത്സ് ടീച്ചർ പറയാണ്, കണക്കിന്റെ ബുദ്ധി കൊണ്ട് സാഹിത്യം കേൾക്കരുത്, അല്ലെ. പക്ഷെ അയാൾ പറയാ, 1.5 കാതം മുന്നിലേക്ക് എന്ന് എഴുതിയാ പോരെ എന്ന് ചോദിക്കും. അപ്പൊ ചിലവർക്ക് അത് ഇഷ്ടാവും, ചിലവർക്ക് അത് ഇഷ്ടപ്പെടില്ല, അല്ലെ. അതുപോലെയാണ് പണ്ടൊക്കെ എന്ന് പറഞ്ഞ നല്ല രീതിയിൽ എല്ലാവരോടും നല്ല വ്യവഹാരം ചെയ്ത് ജീവിക്കേണ്ട കാര്യത്തിനെ പറ്റിയൊക്കെ നമ്മുടെ മുതിർന്നവര് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോഴതൊന്നും ഇല്ലാത്തതിന്റെ പേരില് ഈ യുവാക്കളൊക്കെ വളരെയധികം വഴിതെറ്റി പോവാണ്. ഇപ്പൊ കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതയുണ്ട്. ചോറ് വിളമ്പാൻ അറിയാമോ, കഞ്ഞി കുടിക്കാൻ അറിയാമോ, കൊതുകും മൂട്ടയുമുള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ അറിയാമോ. എന്താ അതിന്റെ അർത്ഥം? വലിയ അർത്ഥാണത്രേ. ഇപ്പൊ ചോറ് വിളമ്പാൻ അറിയാമോ എന്ന് ചോദിച്ചാല്, നമ്മുടെ വീട്ടില് വിരുന്നുകാര് ഗസ്റ്റ് ഒക്കെ വരുമ്പോ നമ്മള് അവിടെയുള്ള നല്ല ഫുഡൊക്കെ അവർക്ക് കൊടുക്കും, അല്ലെ. ചോറൊക്കെ അവർക്ക് കൊടുക്കും. എന്നിട്ടോ കഞ്ഞി കുടിക്കാൻ അറിയാമോ, എന്നിട്ട് വീട്ടിലുള്ളവരൊക്കെ കഞ്ഞി ഒക്കെ കുടിക്കും, അല്ലെ. കൊതുകും മൂട്ടയും ഉള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ അറിയാമോ എന്നാണെങ്കിൽ, ഇപ്പൊ ദുർജനങ്ങളൊക്കെ ഉള്ള ആ ഒരു സഭയില് അവരുടെ ഇടയിൽ നമ്മൾ വിഹരിക്കുമ്പോഴും അവരുടേതായ ദുർഗുണങ്ങളൊന്നും നമ്മളിലേക്ക് വരാതെ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഇവിടെ കൊതുകും മൂട്ടയും ഉള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ അറിയാമോ എന്ന് പറഞ്ഞ. പണ്ടൊക്കെ അതൊക്കെ ശീലിപ്പിക്കാനായിട്ട് നമ്മുടെ വീട്ടുകാരൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, അല്ലെ. ഒരു അതിഥി വന്നു കഴിഞ്ഞാല് എന്താ ചെയ്യാ? ആദ്യം നോക്ക്, വാക്ക്, പുല്ല്, വെള്ളം, ഇതാണ് ഇത്ര അതിഥിക്ക് കൊടുക്കേണ്ട 4 കാര്യങ്ങള്. എന്താ അങ്ങനെ പറയണത്? അതിഥി പശു ഒന്നും അല്ലല്ലോ, അല്ലെ. എന്താ നോക്ക് എന്ന് പറഞ്ഞാൽ, അതിഥി നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോ, കയറി വരുമ്പോ, എത്ര നാളായി കണ്ടിട്ട് എന്നൊക്കെ ചോദിക്കുമ്പോ തന്നെ ആ ആളുടെ മനസ്സിനൊരു കുളിർമ, അല്ലെ. എന്നിട്ട് ചോദിക്കാം, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ എത്താൻ, വണ്ടിയൊക്കെ ശരിക്കും കിട്ടിയില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാം. അത് കഴിഞ്ഞിട്ട് പുല്ലും വെള്ളവും കൊടുക്കുക. എന്താണ്? പുല്ല് പായ ഇട്ട് കൊടുക്കുക. അന്നൊക്കെ അതാ, അല്ലെ, സെറ്റിയൊന്നും അല്ല. അങ്ങനെ പുല്ല്, പിന്നെ വെള്ളവും ആഹാരവും ഒക്കെ കൊടുക്കുക. അങ്ങനെയൊക്കെ പണ്ട് മുതലേ കുട്ടികൾക്ക് ശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നു അന്നത്തെ. ഇന്നിപ്പോ അങ്ങനെയുള്ള യാതൊരു നല്ല സ്വഭാവങ്ങളും ഇന്നുള്ള കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ മുതിർന്നവര് തയ്യാറാവണില്ല, അല്ലേ. ഹരേ കൃഷ്ണ. ഇവിടെ
രജോ ഗുണികളാണ്. കുറെ മാംസം ഒക്കെ വെട്ടണു അല്ലെ, കുറെ ഇതൊക്കെ ചെയ്യണു. അങ്ങനെ രജോ ഗുണത്തിലുള്ളവരാ കൂടുതല്. ഇപ്പൊ ഇവിടെ എല്ലാ ജീവജാലങ്ങളുടെ ഇടയിലും ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം ഉള്ളവരുണ്ടാവും. ഇപ്പൊ കാക്ക അത് മാലിന്യങ്ങളൊക്കെ കൊത്തി തിന്നു അല്ലെ, അപ്പൊ അത് തമോ ഗുണത്തിൽ പെടും. ഈ തേനീച്ച രജോ ഗുണത്തിലാ പെടുക. എത്ര അധ്വാനിക്കാനും മടിയില്ല അല്ലെ, പിന്നെയും പിന്നെയും തേന് സ്വരൂപിക്കണം. പിന്നെ ഹംസം ആണെങ്കിലോ അത് സത്വഗുണത്തിൽ പെടുന്നതാ. എന്താണ് അത് പാല് വൃത്തിയുള്ള കാര്യങ്ങൾ മാത്രമേ കുടിക്കുള്ളൂ അല്ലെ, കഴിക്കുള്ളൂ, ഉപയോഗിക്കുള്ളൂ. അങ്ങനെ പിന്നെ നമ്മുടെ രാമായണത്തിൽ നോക്കിയാല് അവിടെ 3 സഹോദരങ്ങളുണ്ട്. അവര് ഈ 3 ഗുണത്തിൽ പെട്ടവര്. ഇപ്പൊ രാവണൻ രജോ ഗുണത്തിൽ പെടും, കുംഭകർണൻ തമോ ഗുണത്തിൽ വരും, വിഭീഷണൻ സത്വഗുണത്തിൽ വരും. അതുപോലെ ഈ നമ്മുടെ രാപ്പകലുകളിലും അങ്ങനെയുണ്ട്. രാത്രി തമോ ഗുണാണ്, പകല് രജോ ഗുണാണ്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നതാണ് സത്വഗുണമായിട്ടുള്ളത്. കാലത്ത് 3 മണി മുതലുള്ള ആ കുറച്ചു സമയം. അങ്ങനെ ഏതിൽ നോക്കുമ്പോഴും നമ്മൾ ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. 9ാമത്തെ ശ്ലോകം. സത്വം സുഖേ സംജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമാ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പോ ഓരോന്നും എങ്ങനെ ഒരു വ്യക്തിയെ ബന്ധനത്തിലാക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പോ സത്വഗുണം സുഖം കൊണ്ട് ബന്ധിക്കും, രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട്, അതുപോലെ തമോ ഗുണം ഉന്മാദം കൊണ്ട്. ഇപ്പൊ സത്വഗുണത്തിലുള്ള വ്യക്തി തന്റെ പ്രവർത്തനങ്ങളിലും നേട്ടങ്ങളിലും ഒക്കെ തൃപ്തനായിരിക്കും. രജോ ഗുണത്തിലുള്ള ആള് കഠിന പ്രയത്നം ചെയ്യും, ദാനധർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കും. തമോ ഗുണം ജ്ഞാനത്തെ ആവരണം ചെയ്യുന്നതാ. അവര് ചെയ്യുന്നത് അവർക്കോ മറ്റുള്ളവർക്കോ ഒന്നുമേ പ്രയോജനം ഉണ്ടാവില്ല എന്നാണ്. 10. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പോ ചില സമയത്ത് ഓരോ വ്യക്തിയിലും ഈ സത്വഗുണം കൂടിയിട്ടുണ്ടാവാം, ചിലപ്പോ തമോ ഗുണമായിരിക്കും കൂടി നിൽക്കുന്നത്, ചിലപ്പോ രജോ ഗുണം കൂടുതലായിരിക്കാം. അങ്ങനെ ചിലപ്പോ രജസ് മറ്റു 2 ഗുണങ്ങളെ കീഴടക്കും, ചിലപ്പോ തമസ് മറ്റു 2 ഗുണങ്ങളെ കീഴടക്കും, ചിലപ്പോ സത്വഗുണം മുന്നിട്ട് നിൽക്കും. സത്വഗുണത്തിലേക്കാണ് നമ്മൾ വരേണ്ടത് അല്ലെ. അപ്പൊ ഓരോ ഗുണങ്ങളും ഓരോ സമയത്തും ആധിപത്യത്തിനുള്ള മത്സരം നടത്തുന്നുണ്ട് എന്ന് പറയാണ്. ഇപ്പൊ സത്വഗുണത്തിലുള്ള ആളും തമോ ഗുണത്തിലുള്ള ആളും ആണ്. ഇപ്പൊ ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. അപ്പോ ഇതില് നമ്മള് പുരോഗമിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കത് പ്രാക്ടീസ് ചെയ്തിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വ തമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. നമുക്ക് മോശപ്പെട്ട അജ്ഞാനമായിട്ടുള്ള ആ തമോ ഗുണത്തിലേക്ക് പോകണമെങ്കിൽ സാധിക്കും, അതല്ല സത്വഗുണത്തിലേക്ക് വരണമെങ്കിലും അതിനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാവാം. അപ്പോ അതിന് പ്രാക്ടീസ് ചെയ്യുക അല്ലെ. ഈ തമോ ഗുണത്തെ മാറ്റി രജോ ഗുണത്തിലേക്ക് വരിക, പിന്നെ രജോ ഗുണത്തിലേക്ക് അതിൽ നിന്ന് മാറി സത്വഗുണത്തിലേക്ക് വരാൻ ശ്രമിക്കുക അല്ലെ. അങ്ങനെ ചെയ്താല് സത്വഗുണത്താൽ അനുഗ്രഹീതരാവാം. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. 3 ഗുണങ്ങളെയും അതിക്രമിച്ചിട്ട് വാസുദേവാവസ്ഥയിലേക്കും വരാം. അങ്ങനെ വരുമ്പോഴാണ് ഒരാൾ ഈശ്വര ശാസ്ത്ര അഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾക്ക് ഈ 3 ഗുണങ്ങളിൽപ്പെട്ട ആളെ എങ്ങനെയാ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? അയാളുടെ പ്രവൃത്തി കണ്ടാൽ അറിയാം. ഓരോരുത്തരുടെയും പ്രവൃത്തി കാണുമ്പോൾ നമുക്കറിയാം ഈ ആളെ ഏത് ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് ഇതൊക്കെ ചെയ്യണത് എന്നുള്ളത്.
അപ്പോ ഏത് ഗുണത്തിന്റെ സ്വാധീനമാണ് ഒരാളിൽ ഉള്ളത് എന്ന് ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാം. നമ്മളിലും ഏതാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് അതിനെ നമുക്ക് പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഇവിടെ നോക്കൂ, ഈ മഞ്ഞ നിറമുള്ളതാണ് ഈ ജീവാത്മാവ്. ഇതിനെ 3 ഗുണങ്ങള് ഓരോ ഭാഗത്ത് നിന്ന് പിടിച്ചു വലിക്കുകയാണ്. അപ്പോ തമോ ഗുണത്തിന്റെയും രജോ ഗുണത്തിന്റെയും അടുക്കലേക്ക് നമ്മൾ പോവരുത് അല്ലെ. സത്വഗുണത്തിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ കുറച്ച് പാടുപെടണം. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണാവബോധത്തില് പുരോഗമിക്കാം. അങ്ങനെ ആഗ്രഹിക്കണവര് ത്രിഗുണങ്ങളെ അതിക്രമിക്കണം. ഇവയിൽ ഒന്നിന്റെ ആധിപത്യം ഒരാളുടെ എല്ലാ പ്രവൃത്തികളിലും കാണാൻ പറ്റും. ഒരാളുടെ പരിശീലനം കൊണ്ട് ഈ സത്വഗുണം വളർത്തിയിട്ട് നമുക്ക് രജസ് തമസ്സുകളെയൊക്കെ തോൽപ്പിക്കാൻ പറ്റും. ജപം, ഡിവോഷണൽ സർവീസ്, അങ്ങനെ ശുദ്ധ സത്വഗുണത്തിലേക്ക് വരാം. ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇതിനെയൊക്കെ നിയന്ത്രിക്കാം. ഉദ്ധരേത് ആത്മനാത്മാനം നാത്മാനം അവസാദയേ എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. നമ്മളെ തന്നെയാണ് നമ്മളെ ഉയർത്തേണ്ടത്. അപ്പൊ നമ്മൾ തന്നെ നമ്മളെ വാച്ച് ചെയ്യണം. നമ്മൾ താഴ്ന്നു പോകുന്നുണ്ടോ എന്ന് അല്ലെ. രജോ ഗുണത്തിലേക്കും തമോ ഗുണത്തിലേക്കും നമ്മൾ പോകുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ സ്വയം നോക്കണം. അത് ഹരേ കൃഷ്ണ. 11ാമത്തെ ശ്ലോകം. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാവുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. സത്വഗുണത്തിലെത്തിയവര് എന്താണ് ചെയ്യുക? നമുക്ക് 9 ദ്വാരങ്ങളുള്ള ശരീരമാണ് നമ്മുടെ. ഏതൊക്കെയാണ് ഈ നവദ്വാരം? 2 കണ്ണുകള്, 2 ചെവികള്, 2 നാസാദ്വാരങ്ങള്, വായ, ലിംഗം, മലദ്വാരം. അങ്ങനെ ഇതെല്ലാം സാത്വികതയില് തിളങ്ങണം. അപ്പോഴാണ് സത്വഗുണ സമ്പന്നൻ എന്ന് പറയാൻ പറ്റുക. അത്തരക്കാര് കാര്യങ്ങളെയൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കും. അങ്ങനെ ആന്തരികമായും ബാഹ്യമായിട്ടും അവര് പരിശുദ്ധരായിരിക്കും. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. അവർക്ക് ഒരു അസന്തുഷ്ടിയോ ഒരു അസ്വസ്ഥതയോ ഒന്നും ഉണ്ടാവില്ല. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ നവദ്വാരങ്ങളും സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോഴാണ് ഒരു മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് പറയാൻ പറ്റുന്നത്. കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ് അവര്. ആന്തരികമായും ബാഹ്യമായിട്ട് അവര് പരിശുദ്ധരായിട്ടുണ്ടാവും. സാത്വികത വളർത്തണം നമ്മള്. ശരിയായ ചിന്തയും പ്രവൃത്തിയും അപ്പോഴാണ് ഉണ്ടാവുക. അതിനാണ് അല്ലെ നമ്മള് നാമം ജപിക്കുക. 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്: നോ മീറ്റ് ഈറ്റിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഗാംബ്ലിംഗ്, നോ ഇല്ലിസിറ്റ് സെക്സ് അല്ലെ. ഈ ജീവിതത്തിന്റെ നിരർത്ഥകതയെ എപ്പോഴും ഓർക്കണം. അപ്പോഴാണ് ഭഗവാനോട് അടുക്കാനുള്ള ആവേശം നമുക്ക് ഉണ്ടാവുക. ഹരേ കൃഷ്ണ. 12. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദ്ദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പോ എന്തൊക്കെയാണ് ഈ രജോ ഗുണ സ്വഭാവി എന്താ ചെയ്യുക? തനിക്ക് ലഭിച്ച സ്ഥാനം, പദവി, അതിലൊന്നും സന്തുഷ്ടനാവില്ല. കൂടുതൽ ആഗ്രഹിക്കും. ഒരു വീടുണ്ടാക്കാൻ തുടങ്ങുകയാണ് എന്ന് വിചാരിച്ചാല് അതൊരു കൊട്ടാരമാക്കണം എന്ന ആഗ്രഹം. ഇന്ദ്രിയ സുഖഭോഗങ്ങളിലൊക്കെ അത്യാർത്തി ഉണ്ടാവും. അല്പ ആയുസ്സാണ് അല്ലേ മനുഷ്യന്റെ. അങ്ങനെ ഇതിനു വേണ്ടിയിട്ട് എല്ലാ സമയവും കളയും. ഭഗവാനെ അറിയാൻ സാധിക്കുന്നില്ല. അതാണ് രജോ ഗുണിയുടെ അവസ്ഥ. 13. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹേവച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പൊ ഒരു തമോ ഗുണി എങ്ങനെയാണ്? തന്നിഷ്ടം പോലെ ഒരു ഉദ്ദേശവും ഇല്ലാതെ ഇങ്ങനെ പ്രവർത്തിക്കുക.
നിയന്ത്രിത തത്വമൊന്നുമില്ല, തേജസ്സില്ല, ജ്ഞാനമില്ല, അധ്വാനശേഷി ഉണ്ട്, പക്ഷെ അത് ഉപയോഗിക്കില്ല, വ്യാമോഹിയും കർമ്മരഹിതനുമായിട്ട് ഇങ്ങനെ തള്ളി നീക്കും ദിവസങ്ങള്. അതാണ് തമോ ഗുണത്തിലുള്ളവര് ചെയ്യുക. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തുന്നു. ഇനി മരണശേഷം ഓരോരുത്തരും എവിടെയാ എത്തുക? സത്വഗുണത്തിലുള്ളവർ മരിക്കുമ്പോ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ഉയർന്ന ലോകങ്ങളിലെത്തും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. രജോ ഗുണായിരിക്കെ മരിച്ചാല് വീണ്ടും ഈ ഭൗതികതയിൽ ജനിക്കുക, എന്നിട്ട് വീണ്ടും കുറെ കർമ്മങ്ങൾ ചെയ്യുക ആഗ്രഹം അടങ്ങാതെ. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. തമോ ഗുണത്തോടെ മരിച്ചവര് മൃഗങ്ങളായിട്ട് പിറക്കും. അപ്പൊ മരണശേഷം എവിടെ പോണു എന്നാ പറയണേ? അത്യുന്നത ജീവിതാവസ്ഥയാണ് സത്വഗുണം. ഇതിന് നമ്മളെ ഉയർന്ന ബ്രഹ്മലോകത്തിൽ എത്തിക്കാനൊക്കെ സാധിക്കും. സമുത്കൃഷ്ടരായ ജീവാത്മാക്കളാണ് അവിടെ ഉണ്ടാവുക. അപ്പോ ശുദ്ധ രാജസ സ്വഭാവികളായ ഒരാളോ ഭൂമിയിൽ തന്നെ ജനിക്കും. സമ്മിശ്ര ഗുണങ്ങളായതിനാല് ചിലപ്പോ അധപ്പതിച്ചു പോകാനും സാധ്യതയുണ്ട്. തമോ ഗുണം വളരുന്നതിന്റെ തോതനുസരിച്ച് നീചമായിട്ടുള്ള അവസ്ഥകളിലേക്ക് വരും. രജസ്തമ സ്വഭാവികൾക്ക് സത്വഗുണത്തിലേക്ക് വരാനുള്ള അവസരമാണ് ഈ കൃഷ്ണാവബോധം എന്നുള്ളത്. അപ്പൊ നമ്മൾക്കിപ്പൊ കിട്ടിയിരിക്കുന്ന ഒരു ചാൻസ് ആണ്. നമ്മൾ ഏതു ഗുണത്തിലോ ആയിക്കോട്ടെ കൃഷ്ണാവബോധത്തിലേക്ക് വരണം. അപ്പോഴും നമ്മള് സത്വഗുണത്തിലേക്ക് എത്തും, അല്ലെ? അല്ലെങ്കിൽ നമുക്ക് അധപ്പതനാണ് ഉണ്ടാവുക. അപ്പോ കലിയുഗത്തില് ഇപ്പൊ നമ്മൾ ഇവിടെ വന്ന് ജനിച്ചു, നമ്മളുടെ ഭാഗ്യാണ്. ആധ്യാത്മിക ആനന്ദം നേടാൻ നമുക്ക് വഴിയുണ്ട്, അല്ലെ? ശാസ്ത്രമുണ്ട്, ഗുരുക്കന്മാരുണ്ട്, അല്ലെ? അതൊക്കെ ഉപയോഗിക്കണം. നമ്മൾ ശരിയായിട്ട് അതൊക്കെ യൂട്ടിലൈസ് ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇവിടെ നോക്കൂ, മൂന്ന് എന്താ പറയാ, ബിൽഡർ കൺസ്ട്രക്ഷൻ ആണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഒരെണ്ണം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അല്ലെ? ഇത് സത്വഗുണത്തിൽ പെട്ടതാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ ബോംബെയിലൊക്കെ ഉള്ള ജോപ്പട പെട്ടികൾ ആകെ തിക്കും ബഹളോ, അല്ലെ? രജോ ഗുണം. ഇത് കണ്ടു കഴിഞ്ഞാലോ തമോ ഗുണത്തില് ഈ ഒരു സ്റ്റെയർ കേസ് പണിത് വെച്ചേക്കുക. അത് ആർക്കും ഒരു ഉപകാരമില്ല, കയറാനും പറ്റില്ല, ഇറങ്ങാനും പറ്റില്ല, അല്ലെ? തമോ ഗുണത്തിലുള്ള ഒരു കൺസ്ട്രക്ഷനാ അത്. അങ്ങനെ എല്ലാത്തിലും നോക്കിയാൽ നമുക്ക് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം മനസ്സിലാക്കാൻ സാധിക്കും. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. സത്കർമ്മങ്ങളൊക്കെ സാത്വിക ഗുണം. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. 18ാമത്തെ ശ്ലോകം. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഘന്യൻ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കും. നീചമായ തമോ ഗുണത്തിനടിമപ്പെട്ടവർ നരകലോകങ്ങളിൽ പോയി നിപതിക്കും. ഇപ്പോ ഈ 3 ലോകങ്ങള് എന്ന് പറയൂ, അല്ലെ? അതായത് ഉയർന്ന ലോകം, മധ്യലോകം, നിമ്നലോകം. അങ്ങനെ ഈ 3 ഗുണങ്ങളിൽപ്പെട്ടവരും എത്തിച്ചേരുന്നത് ഈ 3 ലോകങ്ങളിലേക്കായിരിക്കും എന്ന് പറയാണ് അവരവരുടെ ഈ ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട്. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ഇപ്പോ ഈ 3 ഗുണങ്ങളെയും അതിവർത്തിക്കാൻ കഴിഞ്ഞാല് നമ്മൾക്ക് എന്താണ്? ഈ ജീവിതത്തില് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ആനന്ദം അനുഭവിക്കാം, അമൃതം ആസ്വദിക്കാം. ഇവിടെ കാണിച്ചിട്ടുണ്ട്, അല്ലെ? കുടുംബസമേതം കൃഷ്ണാവബോധത്തിൽ വന്നവര് എത്ര പരമാനന്ദമാണ്, അല്ലെ? അവരനുഭവിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ? പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങൾ ആയിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്കതീതനും ആയിരിക്കുന്നുവോ? ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ? ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ?
ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രു മിത്രഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഗുണാതീതന്റെ ലക്ഷണങ്ങളാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തൊക്കെയാണ് ഗുണാതീതനാവുമ്പോഴത്തെ ലക്ഷണം? ഒന്നിനോടും ആസക്തി ഉണ്ടാവില്ല, വ്യാമോഹം ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും കിട്ടിയാലും അഥവാ കിട്ടിയില്ലെങ്കിലും ഒന്നും അസ്വസ്ഥനാവില്ല. പിന്നെ പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ഒന്നും പ്രക്ഷുബ്ധനാവില്ല. അപ്പൊ അറിയാം ഞാനല്ല ഇത് ചെയ്യുന്നത്, ഒരാളിലുള്ള ഗുണങ്ങളുടെ പ്രഭാവമാണ് ഇത് ചെയ്യിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കും. പിന്നെ ആത്മനിഷ്ഠനായിരിക്കും. സുഖദുഃഖങ്ങളെയൊക്കെ തുല്യനിലയിൽ കാണും. പറയുമല്ലേ, കല്ലും മണ്ണും പൊന്നും എല്ലാം ഒരേപോലെ കാണാൻ പറ്റുക. ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ. ഏതാണെങ്കിലും ഒന്നിനോടൊന്ന് പ്രിയം അല്ലെങ്കിൽ മറ്റൊന്നിനോട് അപ്രിയം, അങ്ങനെയില്ല. എല്ലാത്തിനോടും സമഭാവന. ധീരനായിരിക്കുക ഏതവസ്ഥയിലും. നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനാവുക എന്ന് വെച്ചാൽ ദ്വന്ദ്വാതീതനാവുക. ശത്രുമിത്ര ഭേദമില്ലാതിരിക്കുക. ശത്രുവിനോടും മിത്രത്തോടും എല്ലാം ഒരേപോലെ വ്യവഹരിക്കുക. നിരുദ്യമനും ആയ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഇപ്പൊ ഗുണാതീതന്റെ ലക്ഷണങ്ങളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇതുപോലെ ഇതിലേതെങ്കിലും നമ്മുടെ കൈവശം ഇല്ലെങ്കിൽ നമ്മൾ അത് വളർത്തിയെടുക്കണം. 26 മാം ചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവത്തെ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പത്തെ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പോ എപ്പോഴും എന്തു വേണം? ഭഗവത് സേവനം അല്ലെ, ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ത്രിഗുണങ്ങളാകുന്ന ചങ്ങലകളാല് നമ്മൾ കെട്ടപ്പെട്ടിരിക്കുകയാണ് അല്ലെ, സ്വർണം വെള്ളി ഇരുമ്പ് എന്നുള്ള. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് ഇതിനെയൊക്കെ തകർക്കണം. ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയർന്നാലാണ് ആനന്ദ അമൃതം ആസ്വദിക്കാൻ സാധിക്കുക. അപ്പൊ തപോനിഷ്ഠമായിട്ടുള്ള ജീവിതം നയിക്കണം. ഗുരു ശിഷ്യനെ തന്റെ നിലയിലേക്ക് എത്തിക്കും അല്ലെ. നമുക്കൊരു ആധ്യാത്മിക ഗുരു ആവശ്യമാണ് എന്ന് അതാ പറയണത്. അപ്പൊ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമുക്ക് സ്വധാമത്തിലേക്ക് എത്താനുള്ള യോഗ്യത നേടാം. എല്ലാം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ശീലങ്ങളിലൊക്കെ ചെറുതായിട്ടൊന്ന് മാറ്റം വരണം. സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ് ആവണം അല്ലെ. ഏത് സാഹചര്യത്തിലും മുടക്കമില്ലാതെ ഭഗവത് സേവനം ചെയ്യാനുള്ള ആ താല്പര്യം ഉണ്ടാവണം. ഇപ്പോ ഒരു ഗുരു യഥാർത്ഥത്തില് ഒരു ശിഷ്യനെ ഭഗവതോന്മുഖമാക്കണം. അങ്ങനെ സാധിക്കാത്ത ഗുരുവല്ല. അതുപോലെ മാതാപിതാക്കളും ഒക്കെ. ഇപ്പോ സത്വഗുണി പോലും അധപ്പതിച്ചു പോകുന്ന കഥ നമ്മൾ പറഞ്ഞു അല്ലെ, വസിഷ്ഠ മുനിയുടെ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കണം, വളരെയധികം നമ്മൾ ജാഗ്രതയായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളും അധപ്പതിച്ചു പോകാൻ സാധ്യത ഉണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു കഥയാണ്. അപ്പോ ഇതൊരു കാട്ടാളനായിരുന്ന രത്നാകരൻ ആണ്. അപ്പോ നമ്മൾ വേറെ രീതിയിലാണ് കഥ കേട്ടിരിക്കുന്നത്. പക്ഷെ നാരദ മുനിയാണത്രേ ഈ രത്നാകരന് ഇങ്ങനെ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ. അതൊക്കെ നമുക്ക് അറിയണ കഥ അല്ലെ രാമായണത്തിലെ. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് നാരദ മുനിയാണ് ഉപദേശം കൊടുത്തത്. പാപങ്ങളിൽ നിന്ന് മുക്തനായിക്കോളൂ, അല്ലാതെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് അതിക്രമങ്ങൾ ചെയ്യാം, പക്ഷേ പാപം ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോഴാണ് കണ്ണു തുറക്കണത് രത്നാകരന്. പിന്നീട് അദ്ദേഹം വാൽമീകിയായി അല്ലേ, രാമായണം രചിച്ചു, സാത്വികനായി മാറി, തമോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്ക് എത്തി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.
ഹരേ കൃഷ്ണ. മാതാജി നമസ്കാരം. പറയും. ഞാന് 11:30 ക്ലാസ്സിലായിരുന്നു. അപ്പൊ അറ്റൻഡ് ചെയ്യാത്തോണ്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വരാന്നുള്ളത്. ഓക്കെ, ഉം. അവിടെ നാളെ പറഞ്ഞാൽ മുതൽ മതി, അവിടെ അറ്റൻഡൻസ് കിട്ടോളും. ഞാൻ പറഞ്ഞു, ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ ഏതെങ്കിലും സംശയമുള്ള ഭാഗം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഇല്ലെങ്കിൽ ചോദ്യോത്തരം എടുത്തോളൂ. ചോദ്യം. എല്ലാ ജീവാത്മാക്കളുടെ ആദ്യ പിതാവിന്റെ വ്യക്തമാക്കുന്ന ശ്ലോകം 14 സർവയോനിഷ്ഠ കൗന്ദേയ മൂർത്തയെ സംഭവത്തെയ തസാം ബ്രഹ്മപിത. ആദ്യ പിതാവെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? എത്രാമത്തെ ശ്ലോകം ചോദിച്ചേ? ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെ ആദ്യ പിതാവെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? അതെ. അതെ. അഹം ബീജപ്രദപിത എന്ന് പറയുന്നുണ്ട്. ഞാനാണ് എല്ലാത്തിന്റെയും ബീജപ്രദാതാവ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. 4. പിന്നെ ജീവാത്മാക്കളുണ്ട്. എത്രയാ? 84 ലക്ഷം. അതെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ത്രിഗുണങ്ങൾ ഏതെല്ലാം? ഏതാ? അതെ. അതെ. എങ്ങനെയാ? ഭൗതിക ദുഃഖങ്ങൾ ബാധിക്കില്ല. എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. പാപങ്ങളിൽ നിന്ന് മോചിതനാവും. ജ്ഞാനത്താലും ബന്ധനാവും. ബന്ധനസ്ഥനാവും സുഖത്താലും ജ്ഞാനത്താലും. അല്ലേ? സത്വഗുണിയാണെന്ന് പറഞ്ഞിട്ട് പ്രയോജനമില്ല. ഭഗവതോന്മുഖമായിട്ടല്ല പ്രവർത്തനം എന്നുണ്ടെങ്കിൽ ബദ്ധനാവും സുഖത്താലും ജ്ഞാനത്താലും. അടുത്തത് അഹങ്കാരം വന്ന് വീണ്ടും ഭഗവാൻ എന്താണ് പറയുന്നത്? ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് കൃഷ്ണന് വേണ്ടി പ്രവർത്തി. അതെ. കൃഷ്ണാവബോധം സ്വഭാവയുടെ ലക്ഷണങ്ങൾ കൊണ്ടൊരാളെ ബന്ധിക്കുന്നു. തമോഗുണം തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാക്കുന്നു. അതൊന്നുകൂടെ പറയുമോ? അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാക്കൾ. ഹരേ കൃഷ്ണ. ഞാൻ ലീവ് ചെയ്തോട്ടെ? ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഞാൻ ലീവ് ചെയ്തോട്ടെ? ശരി ശരി. ഹരേ കൃഷ്ണ. നമസ്കാരം മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ലീവ് ചെയ്യണം. പറയൂ. ലീവ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ലക്ഷണങ്ങൾ എന്തല്ല? എന്താണ്? ഞാൻ ലീവ് ചെയ്തോട്ടെ മാതാവേ? ലീവ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ആഗ്രഹം ഉണ്ടാവും. രാജസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? സംതൃപ്തിക്ക് വേണ്ടി അത്യാഗ്രഹം ഉണ്ടാവും അല്ലെ? തൃപ്തി ഉണ്ടാവില്ല ഒന്നിലും. കൂടുതൽ പ്രയത്നിക്കണം, കൂടുതൽ സമ്പാദിക്കണം, അങ്ങനെയൊക്കെ. അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം. മോഹാവേശം. പിന്നെ ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാ? സത്യലോകം. അതെ. ബ്രഹ്മലോകം എന്നും പറയും, സത്യലോകം എന്നും പറയും, രണ്ടും പറയും. സത്യലോകം എന്ന് പറയും. അപ്പൊ ഒന്നാമത്തെ ഒന്നുകൂടി ഉണ്ടല്ലോ, ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ടല്ലോ. അതെ. ഭഗവാൻ പറയുന്നത് എന്തിനെ കുറിച്ചാ? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ
അപ്പൊ എങ്ങനെ പ്രവർത്തിക്കുന്നു പോലും പരിപൂർണതയിലേക്ക് നേടിയ ഏതൊരറിവ് നേടിയിട്ടാണോ ഋഷിമാരൊക്കെ തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, ഉത്കൃഷ്ടമായിട്ടുള്ള ആ ജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അതാണ് പറഞ്ഞത്. അല്ലേ? ഒന്നുകൂടി പറയാ മാതാജി. ആ, ഏതൊരു അറിവ് നേടിയിട്ടാണോ ഋഷിമാരൊക്കെ പരിപൂർണത നേടിയിട്ടുള്ളത്, ആ സർവ ഉത്കൃഷ്ടമായ ആ പരമജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഫസ്റ്റ് ഇതിലല്ലേ, ആദ്യത്തെ ഒരു ആ, ഇതിലല്ലേ? ഒന്നാമത്തെ ശ്ലോകം. സർവകഷ്ടമായ പരമജ്ഞാനം. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? മാതാജി ഇന്ന് ലീവാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ